Namaskaram, I am Aravind. iLearn IAS in Malayalam option in the faculty. Civil service Malayalam option, we have to do two things. We have to do two things. We have to do two things. MD Vasudev Nayarude Vanaprastham enna Cherukatha Samaharavum, NS Madhavante Higvitta ennu parayunna mattoru Katha Samaharavum. Idil randamathethu NS Madhavante Higvitta enna Katha Samaharathile ettum avasanathe kathayaya Vilapanagal enna Cherukathayude Anugalika allekil Samakalina Rashtriya Sahacharyangalanu nammal innathe ee videoyil charcha cheyyanayittu povunnathu. Eppozhum katha parachilil oru Rashtriyam allekil oru charitra sangharsham ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് എൻ എസ് മാധവൻ എന്ന ചെറുകഥാകൃത്ത് തൻ്റെ കഥകൾ പറയാറ്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇപ്പം നമുക്ക് പഠിക്കാനുള്ള ഈ ഹിഗ്വിറ്റ എന്ന ചെറുകഥാ സമാഹാരത്തിലെ ഹിഗ്വിറ്റ വൻമരങ്ങൾ വീഴുമ്പോൾ, കാണി അല്ലാന്നുണ്ടെങ്കിൽ നാലാം ലോകം ഓർ വിലാപങ്ങൾ, ഈ കഥകൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാലും ഇവയിൽ ഓരോന്നിലും ഏതെങ്കിലും ഒരു വ്യക്തി സംഘർഷം അല്ലെങ്കിൽ ചരിത്ര സംഘർഷം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘർഷം തൻ്റെ കഥകളിലെ പശ്ചാത്തലമായിട്ട് ഉപയോഗിക്കാൻ എൻ എസ് മാധവൻ എന്ന എഴുത്തുകാരൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഏഴ് കഥകളുള്ള ഹിഗ്വിറ്റ എന്ന കഥാസമാഹാരങ്ങളുടെ ആ സമാഹാരത്തിലെ കഥകളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറവ് ശ്രദ്ധ നോർമലി യു പി എസ് സി ആസ്പിരൻസ് കൊടുക്കുന്ന ഒന്നാണ് വിലാപങ്ങൾ എന്ന ചെറുകഥയ്ക്ക്. നമ്മളെപ്പോഴും പറയാറുണ്ട് എഴുത്തുകാരൻ സാഹിത്യകാരൻ ക്രാന്തദർശിയാണെന്ന് പറയാറുണ്ട്. മുന്നേ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ എഴുത്തുകാരന് കവിക്ക് കഥാകാരന് മുൻകൂട്ടി അറിയാനുള്ള കഴിവുണ്ടെന്നുള്ളത് നോർമലി നമ്മൾ പറയാറുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകാരൻ്റെ ഒരു സാഹിത്യകാരൻ്റെ സിദ്ധി ഏറ്റവും അധികം പ്രകടമാകുന്ന ഒരു ചെറുകഥയാണ് വിലാപങ്ങൾ എന്ന അവസാനത്തെ കഥ, ഹിഗ്വിറ്റ എന്ന കഥാസമാഹാരത്തിലെ ഏറ്റവും അവസാനത്തെ കഥ. അപ്പോൾ ഈ കഥയെപ്പറ്റി ആയിരിക്കും നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചെറുകഥ തുടങ്ങുന്നത് ബൈബിളിലെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ്. വളരെ ജനനിബിഡമായിരുന്ന എല്ലാവിധ സന്തോഷത്തോടും കൂടി താമസിച്ചിരുന്ന ഒരു കൂട്ടം ആൾക്കാർ അധിവസിച്ചിരുന്ന ഒരു പ്രദേശം, ആ പ്രദേശം എന്തേ ഇങ്ങനെ തകർന്നു പോകാൻ എന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ എന്നൊരു സങ്കടത്തോടു കൂടിയാണ് കഥാകൃത്ത് വിലാപങ്ങൾ എന്ന് പറയുന്ന ഈ ചെറുകഥ തുടങ്ങുന്നത് തന്നെ. അപ്പം കഥയുടെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ, കഥ വായിച്ചിട്ടുള്ളവർക്ക് അറിയുന്നത് പോലെ, ഇല്ലാന്നുണ്ടെങ്കിൽ കഥ ഇനി വായിക്കാൻ പോകുന്നവർക്ക് വേണ്ടി പറയാം, കഥയുടെ പശ്ചാത്തലം ഒരു ദ്വീപാണ്. കേരളീയമായിട്ടുള്ള മലയാളത്തിൻ്റെതായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയൊരു ദ്വീപ സമൂഹമാണ് കഥയിലെ പ്രധാന പശ്ചാത്തലം. കഥാകാരൻ ഈ ദ്വീപിന് കൊടുത്തിരിക്കുന്ന പേര് മുസൂറി എന്നാണ്. പല രീതിയിലുള്ള അധിക വായനകൾ ആവശ്യപ്പെടുന്ന മുസൂറി എന്ന തലക്കെട്ടിലൂടെ തന്നെ ഈ കഥയുടെ പശ്ചാത്തലം അല്ലെങ്കിൽ ഈ കഥ നടക്കുന്നത് എവിടെയാണ്, ഏത് രീതിയിലുള്ള തട്ടകത്തിലാണ് എന്നുള്ള ഒരു സങ്കല്പം എഴുത്തുകാരൻ ആദ്യമേ മുന്നോക്ക് വയ്ക്കുന്നുണ്ട്. മുസൂറി എന്ന ഈ ദ്വീപിൻ്റെ പരമാധികാരിയാണ് പെരുമാൾ. മുസൂരിയുടെ ചരിത്രവും വർത്തമാനവും പെരുമാളിൻ്റെ ചിന്തകളിലൂടെ മുന്നോട്ടും പിന്നിലേക്കും പോകുന്ന രീതിയിലാണ് എഴുത്തുകാരൻ വിലാപങ്ങൾ എന്ന ഈ ചെറുകഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പെരുമാളിൻ്റെ കണ്ണിൽ തിളങ്ങുന്ന കടലിരമ്പം, പെരുമാളിൻ്റെ കാതുകളിൽ കേൾക്കുന്ന കടലിരമ്പം എല്ലാം മുസൂരിയുടേത് കൂടിയാണ് എന്നൊരു വിവരണം നമുക്ക് ഈ ചെറുകഥയിൽ കാണാനായിട്ട് കഴിയും. മുസൂരി എന്ന ദ്വീപിൻ്റെ സമ്പദ്വ്യവസ്ഥ എങ്ങനെയാണെന്നും അവിടുത്തെ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നതും എന്നുള്ള വിവരണം വിലാപങ്ങൾ എന്ന ഈ ചെറുകഥയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എങ്ങനെയാണ് മുസൂരിയിലെ ആൾക്കാർ ജീവിക്കുന്നത്? പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ് അവിടുത്തെ ആൾക്കാർ ജീവിച്ചിരുന്നത്. പക്ഷികാഷ്ടത്തിൽ നിന്നും വേർതിച്ചെടുക്കുന്ന ഫോസ്ഫേറ്റ് കയറ്റുമതി ചെയ്തുകൊണ്ടാണ് മുസൂരിയിലെ ജനങ്ങൾ തങ്ങൾക്ക് വേണ്ട ജീവനോപാധികൾ കണ്ടെത്തിയിരുന്നത്. ഈ പക്ഷികാഷ്ടം അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ കയറ്റുമതി ചെയ്ത് കിട്ടുന്ന കാശ് ഉപയോഗിച്ചിട്ട് മുസൂരിയിലെ സമ്പദ് വ്യവസ്ഥ വളർന്നു, ഒപ്പം അവിടുത്തെ ജനങ്ങളും ഭരണാധികാരികളും. എന്നിരുന്നാലും എല്ലാത്തിൻ്റെയും പരമാധികാരം പെരുമാളിൽ തന്നെ കേന്ദ്രീകരിച്ചു പോന്നു. പെരുമാളിനെ എതിർക്കുന്ന ആൾക്കാരെ യാതൊരു ദയവുമില്ലാതെ നിഷ്കരണം അടിച്ചമർത്തുന്ന പെരുമാളിൻ്റെ വീരകൃത്യങ്ങളെപ്പറ്റിയൊക്കെ എഴുത്തുകാരൻ വിലാപങ്ങൾ എന്ന ഈ ചെറുകഥയിൽ വിവരിക്കുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് മുന്നേ നടന്ന ഒരു സംഭവത്തെ പെരുമാൾ ഓർക്കുന്ന രീതിയിൽ ഈ ചെറുകഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പാരമ്പര്യമായിട്ട് തനിക്ക് ലഭിച്ച പൊക്കക്കുറവ് എന്ന ശാരീരികമായ ഒരു അവസ്ഥയെ പെരുമാളിൻ്റെ ഭരണ പരിഷ്കാരങ്ങളോടുള്ള എതിർപ്പിൻ്റെ സൂചകമായിട്ട് ഉണ്ടപ്പക്കിരി തൊലയട്ടെ എന്ന രീതിയിൽ ആളുകൾ ചുവരെഴുത്തായിട്ടും മതിലെഴുത്തായും തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പെരുമാളാകട്ടെ തനിക്ക് നേരെ വന്ന ഈ വിമർശനങ്ങളെയൊക്കെ ഭരണകൂട സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താനായിരുന്നു ശ്രമിച്ചിരുന്നത്. പെരുമാൾ ചെയ്തത് തനിക്ക് നേരെ പ്രതിഷേധിച്ച ജനങ്ങളുടെ വീടുകളും മതിലുകളും
ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുകയാണ് ചെയ്തത്. അതിന് പെരുമാൾ നിരത്തിയ ന്യായം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ചുവരുണ്ടെങ്കിലല്ലേ തനിക്കെതിരെ എഴുതി പ്രതിഷേധിക്കാനായിട്ട് ഈ ആൾക്കാർക്ക് പറ്റൂ എന്നുള്ളതായിരുന്നു ചോദ്യം. ഇത്തരത്തിലായിരുന്നു പെരുമാളിൻ്റെ ഓരോ ചെയ്തികളൊക്കെ. ഇനിയും പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ പെരുമാളിൻ്റെ മകനോട് അദ്ദേഹം ചെയ്തിട്ടുള്ള മറ്റൊരു ക്രൂരകൃത്യം കൂടി എഴുത്തുകാരൻ ഇതിനുള്ളിൽ വളരെ രസകരമായിട്ട് ഒരു ആക്ഷേപഹാസ്യത്തിൻ്റെ അകമ്പടിയോടെ വിവരിക്കുന്നുണ്ട്. പെരുമാളിൻ്റെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളെപ്പറ്റിയൊക്കെ കൂടുതലറിയാൻ ചെറുകഥ വായിക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പെരുമാളിനെ പ്രേരിപ്പിക്കുന്ന, പെരുമാളിന് ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പെരുമാളിൻ്റെ പേഴ്സണൽ വൈദ്യൻ. ഈശ്വരവാര്യർ എന്ന പേരുള്ള ഈ വൈദ്യർ പെരുമാളിനെ മരണത്തിൽ നിന്ന് വരെ രക്ഷിക്കാൻ പ്രാപ്തനാണ് എന്നൊരു വിശ്വാസം പെരുമാളിനുണ്ടായിരുന്നു. പെരുമാളിന് മാത്രമല്ല, അവിടുത്തെ നാട്ടുകാരും ഇത് തന്നെ വിശ്വസിച്ചു പോന്നു. എന്തൊക്കെ ആപത്തുണ്ടായിക്കഴിഞ്ഞാലും മരണശയ്യയിലായാൽ പോലും പെരുമാളിനെ പുനരുജ്ജീവിപ്പിച്ചിട്ട് പെരുമാളിനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ ശക്തിയുള്ള ഒരു മാന്ത്രികനാണ് ഈശ്വരവാര്യർ എന്നുള്ള ഒരു വിചാരം അവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പെരുമാളിൻ്റെ ചെയ്തികളും ജനങ്ങളുടെ കഷ്ടപ്പാടുകളുമായി മുന്നോട്ടു പോകുന്ന മുസൂരി എന്ന ആ ദ്വീപിനെക്കുറിച്ചുള്ള കഥകളാണ് വിലാപങ്ങൾ എന്ന് പറയുന്ന ചെറുകഥ മുന്നോട്ട് വയ്ക്കുന്നത്. ദ്വീപിൻ്റെ സംസ്കാരത്തെപ്പറ്റിയും ദ്വീപിൻ്റെ ആഘോഷങ്ങളെപ്പറ്റിയും ദ്വീപിൻ്റെ ഭക്ഷണത്തെപ്പറ്റിയും ഒക്കെ എഴുത്തുകാരൻ വിലാപങ്ങൾ എന്ന് പറയുന്ന ഈ ചെറുകഥയിൽ മുന്നോട്ട് ആ വിവരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാവിധ സന്തോഷങ്ങളോടും കൂടി ദ്വീപുകാർ അങ്ങനെ വസിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കാലത്താണ് പെരുമാൾ തൻ്റെ അധികാര ദുർവിനിയോഗം നടത്താനായിട്ട് മുന്നോട്ടിറങ്ങുന്നത്. എവിടെ നിന്നോ സംഘടിപ്പിച്ച ഒരു ഹെലികോപ്റ്ററിൽ ദ്വീപിൻ്റെ ആകാശ കാഴ്ച കാണാനായിട്ട് പെരുമാൾ മുന്നോട്ടിറങ്ങുന്നുണ്ട്. എന്നാൽ ആകാശ കാഴ്ചകളിലൂടെ ദ്വീപിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ച പെരുമാളിന് മുന്നിൽ ഒരു അവ്യക്ത ചിത്രം മാത്രമാണ് തെളിഞ്ഞു വരുന്നത്. ജനങ്ങളിൽ നിന്നകന്ന് ആകാശഗോപുരങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യങ്ങളെ നോക്കാൻ ശ്രമിക്കുന്ന എല്ലാ ഭരണാധികാരികളെയും പോലെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ദ്വീപിലും ചില പ്രശ്നങ്ങളുണ്ടെന്ന് പെരുമാളിന് അനുഭവപ്പെട്ടു. റോഡുകൾ വളഞ്ഞതായും കെട്ടിടങ്ങൾ ചെറുതായതായും യാതൊരു പശ്ചാത്തല സൗകര്യ വികസനവും ഇല്ലാത്തതായും പെരുമാളിന് ആകാശ കാഴ്ചയിൽ ദ്വീപിനെപ്പറ്റി അങ്ങനെ ഒരു വിചാരമാണ് കിട്ടുന്നത്. അതിൻ്റെ ഫലമായിട്ട് ദ്വീപിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനായിട്ട് പെരുമാൾ ശ്രമിക്കുന്നു. റോഡുകൾ നവീകരിച്ചും കെട്ടിടങ്ങൾ നവീകരിച്ചും ദ്വീപിന് വേണ്ടാത്ത ഒരു സൗകര്യത്തെ, വേണ്ടാത്ത ഒരു സൗന്ദര്യത്തെ കൊണ്ടുവരാനായിട്ട് പെരുമാളും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗ വൃന്ദവും ശ്രമിക്കുന്നത് വിലാപങ്ങൾ എന്ന ഈ ചെറുകഥയിൽ കാണാനായിട്ട് കഴിയും. ദ്വീപിനും ദ്വീപ് നിവാസികൾക്കും വേണ്ടാത്ത സൗകര്യങ്ങൾ ദ്വീപിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി, അതിൻ്റെ അനന്തരഫലമായി ഒരുപാട് പ്രശ്നങ്ങളും ആ ദ്വീപിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ പങ്കയിൽ തട്ടി ആ ദ്വീപിന് സമ്പത്തും സ്രോതസ്സും നൽകിയിരുന്ന പക്ഷികളുടെ ചിറകറ്റാൻ തുടങ്ങിയതായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഹെലികോപ്റ്ററുകൾക്കിടയിൽ തുടങ്ങി പക്ഷികൾ മരിക്കാറായപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് വരുന്ന കടൽ കാക്കകളുടെ, അങ്ങോട്ടേക്ക് വരുന്ന കടൽ പക്ഷികളുടെ എണ്ണത്തിൽ കുറവുണ്ടാവാനായിട്ട് തുടങ്ങി. തൽഫലമായി ആ ദ്വീപിൻ്റെ സാമ്പത്തിക സ്ഥിതി ആശ്രയിച്ചിരുന്ന, അല്ലെങ്കിൽ ആ ദ്വീപിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മുന്നോട്ട് കൊണ്ടുവെക്കൊണ്ടിരുന്ന പക്ഷിക്കാഷ്ടവും അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഫോസ്ഫേറ്റിൻ്റെയും അളവ് ഗണ്യമായ രീതിയിൽ മുസൂരി എന്ന് പറയുന്ന ആ ദ്വീപിൽ കുറവ് വരാനായിട്ട് തുടങ്ങി. തൽഫലമായിട്ട് ദ്വീപിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക അടിത്തറയും ആൾക്കാരുടെ സമാധാനവും നഷ്ടപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. എന്നിരുന്നാലും പെരുമാളിനെ ഭയന്ന്, പെരുമാളിൻ്റെ പട്ടാളത്തെ ഭയന്ന് ആ ദ്വീപിൽ നിന്ന് ജീവനും കൊണ്ട് ഒളിച്ചോടാനായിട്ട് ജനങ്ങൾക്ക് ഭയമായിരുന്നു. കാരണം ദ്വീപിൽ നിന്ന് പോകാൻ ശ്രമിക്കുന്നവരെയൊക്കെ പെരുമാളും പെരുമാളിൻ്റെ പട്ടാളവും ഉപദ്രവിക്കാൻ തുടങ്ങുന്നിടത്താണ് ആൾക്കാർക്ക് ഇങ്ങനൊരു വിസമ്മതം, അല്ലെങ്കിൽ ഇങ്ങനെ ദ്വീപ് വിട്ടുപോകാനായിട്ടൊരു പ്രശ്നം തോന്നി വരുന്നത്. എന്നിരുന്നാലും ആദ്യമൊക്കെ പെരുമാളിൻ്റെ കൂടെ നിന്ന് പെരുമാളിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തിരുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ദ്വീപ് ഉപേക്ഷിച്ച് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ദ്വീപുകാർക്കും സാധാരണ ജനങ്ങൾക്കും ആ ദ്വീപ് ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ആലോചനയിലേക്കെത്തി. തൽഫലമായി ദ്വീപിൽ നിന്നും അവിടുത്തെ ദ്വീപ് നിവാസികൾ ഒഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇങ്ങനെ കടൽ പക്ഷികളും നാട്ടുകാരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ബാക്കിയുള്ള സർവ്വചരാചരങ്ങളും ഉപേക്ഷിച്ച ദ്വീപ് പതുക്കെ പതുക്കെ നാമാവശേഷമാവാൻ തുടങ്ങി. ആരൊക്കെ പോയാലും എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ വന്നു കഴിഞ്ഞാലും താനും തൻ്റെ കുടുംബവും തൻ്റെ കൂട്ടുകാരും ഈ ദ്വീപ് ഭരിക്കും, തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ദ്വീപിൽ കാര്യങ്ങളൊക്കെ നടത്തും എന്നൊരു ഉറച്ച വിശ്വാസം പെരുമാളിനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആ ദ്വീപിനെ ചുറ്റിക്കാണാൻ തൻ്റെ ഏറ്റവും വലിയ അധികാര ചിഹ്നങ്ങളിലൊന്നായ ബിസ്മാർക്ക് ചുണ്ടനിൽ നാട് കാണാൻ ഇറങ്ങുകയാണ് പെരുമാൾ. ആ പോകുന്ന വഴിക്ക് ഒരു അപകടം സംഭവിച്ച് പെരുമാൾ മരണത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. മരിച്ചാലും തിരിച്ചു വരും, അല്ലെങ്കിൽ ഈശ്വരവാര്യർ തിരിച്ചു കൊണ്ടുവരും എന്ന പേടിയുണ്ടായിരുന്നത് കൊണ്ട് നാട്ടുകാർ
പെരുമാളിൻ്റെ ശരീരം ദൂരെയൊരു സ്ഥലത്ത് മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ശവശരീരത്തെ ലക്ഷ്യമാക്കി വീണ്ടും ആ ശവശരീരത്തിൽ നിന്നും ഫോസ്ഫേറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മുസൂരിക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കി കൊടുക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാകണം ഒരു കടൽക്കാക്ക വീണ്ടും ആ ദ്വീപിനെ ആ ശരീരത്തെ ലക്ഷ്യമാക്കി മുന്നോക്കി വരുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. ഇങ്ങനെയാണ് വിലാപങ്ങൾ എന്ന കഥ മുന്നോട്ട് പോകുന്നതും കഥയുടെ വിവരണം മുന്നോട്ട് പോകുന്നതും കഥ അവസാനിക്കുന്നതും. നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത് 1992 എൻ എസ് മാധവൻ എഴുതിയ വിലാപങ്ങൾ എന്ന കഥയാണ്. അതിലെ മുസൂരി എന്ന ദ്വീപിനെക്കുറിച്ചുള്ള കഥയാണ്. പക്ഷേ അതങ്ങനെയല്ലെന്നും ഇന്നും ഈ 2021 എഴുത്തുകാരൻ അന്നു പറഞ്ഞ ഈ കഥയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്നുള്ളതും ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നു. UPSC എല്ലാ വർഷവും ഹിഗ്വിറ്റ എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പലപ്പോഴും ആ ക്വസ്റ്റ്യൻ NS മാധവൻ്റെ കഥകൾക്ക് പിന്നിലെ രാഷ്ട്രീയത്തെക്കുറിച്ചായിരിക്കും ചോദ്യം ഉണ്ടാവുക. 7 കഥകളിൽ ഏറ്റവും പ്രധാനം സമാഹാരത്തിലെ ആദ്യത്തെ കഥയായ ഹിഗ്വിറ്റ തന്നെയാണെങ്കിലും പൊതുവെയുള്ള ക്വസ്റ്റ്യൻസും വളരെ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും UPSC ചോദിക്കാറുണ്ട്. എന്താണ് NS മാധവൻ്റെ കഥകൾക്ക് പുറകിലെ രാഷ്ട്രീയം? അല്ലാന്നുണ്ടെങ്കിൽ ചരിത്ര സംഭവങ്ങളെ എങ്ങനെ കഥകളാക്കി മാറ്റാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് NS മാധവൻ്റെ ചെറുകഥകൾ. ഈ രീതിയിലും UPSC ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ സമകാലിക സംഭവങ്ങളെ ഇങ്ങനെയൊരു രീതിയിൽ വായിച്ചെടുത്ത് കഥകൾക്കുള്ളിലേക്ക് ഉൾച്ചേർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരത്തിന് വളരെയേറെ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. വിലാപങ്ങൾ എന്ന ഈ ചെറുകഥയെ പോലെ തന്നെയാണ് പ്രസ്തുത കഥാസമാഹാരത്തിലെ കാണി, നാലാ ലോകം, വൻമരങ്ങൾ വീഴുമ്പോൾ, ഹിഗ്വിറ്റ എന്നീ മറ്റു കഥകളും. പ്രത്യക്ഷമായും പരോക്ഷമായും മനുഷ്യപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കഥകൾ പറയുന്ന ഈ കഥാസമാഹാരത്തിലെ കഥകൾ ഓരോന്നും UPSC പ്രധാനപ്പെട്ടത് തന്നെയാണ്. കഥകളും കഥകൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന രാഷ്ട്രീയവും അതിലെ സാമൂഹിക നീതികളും തമ്മിലുള്ള ചർച്ചയ്ക്കായി iLearn IAS മലയാളം ഓപ്ഷണൽ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി മറ്റൊരു പ്രാവശ്യം കാണാം. നമസ്കാരം.